ஒரேஸ்வரம் ஒரே மந்திரணம், ஜென்மங்களும் மோகஸ்வப்னங்களும் എനിക്കത് അറിയില്ല. ഞാൻ ചെയ്തതിനെ കുറിച്ച് എന്തെങ്കിലും ഉണ്ടെങ്കിൽ ചോദിക്കേ. രാഹുൽ, രാഹുൽ, ഇതൊക്കെ ആരാ ചെയ്തേ? ഇതൊക്കെ ആരാ ചെയ്തെന്ന് എന്റെ ക്യാബിൽ ആരാ വന്നേ? നിന്നോടാ ചോദിച്ചത് എന്റെ ക്യാബിൽ ആരാ വന്നെന്ന്. സാർ, അത് സമീറ മാം വന്നിരുന്നു. സമീറയോ? ശരി, നീ പൊയ്ക്കോ. സമീറ ഇവിടെ എന്തിനാ വന്നേ? അവള് അവൾ ഇനി രഹസ്യമായി വന്നതാണോ? നീ ഇതെന്താ ഈ ചെയ്തത് സമീറ? ഫോൺ എടുക്ക് സമീറ, ഫോൺ എടുക്ക്. സമീറ, നീ എന്താ മനസ്സിലാക്കാത്തത്? എനിക്ക് അധിക നാൾ നിന്നെ വിക്രാന്തിൽ നിന്ന് രക്ഷിക്കാനാവില്ല. പ്ലീസ്, നീ വെറുതെ മണ്ടത്തരങ്ങളൊന്നും കാണിക്കരുത്. അതെ, എന്നോടൊരു കാര്യം സത്യം പറയാമോ? നിങ്ങൾക്ക് ഈ ഗോവിന്ദൻ സാറിന്റെ കേസുമായിട്ട് ഞാൻ അറിയാത്ത എന്തെങ്കിലും ബന്ധമുണ്ടോ? പോലീസുകാരൻ നിങ്ങളെ സംശയിക്കുന്നു. അവർ നിങ്ങളെ ലാപ്ടോപ്പും കൊണ്ടുപോയി. അതാ എനിക്ക്. സുധേ, നീയുമായുള്ള എന്റെ കല്യാണം കഴിഞ്ഞില്ലേ? ആ ദിവസം തൊട്ട് ഇന്നുവരെ ഞാനിങ്ങനെ കുഴപ്പം പിടിച്ച കേസുകളിലൊന്നും ഇടപെടാറേയില്ല. ഞാൻ അതിന്റെ പിന്നാലെയൊന്നും പോകാറില്ല. ഗുണ്ടകളെ എനിക്ക് പേടിയുവാ. അഥവാ ഞാൻ ഏതെങ്കിലും ഗ്യാങ്ങിനെ കുറിച്ച് വാർത്ത കൊടുത്താൽ ആ ഗുണ്ടകൾ വന്ന് നിന്നെ കിഡ്നാപ്പ് ചെയ്താൽ പിന്നെ എന്ത് ചെയ്യും? ആ പാവങ്ങളുടെ സ്വസ്ഥത, സമാധാനം എല്ലാം തീരില്ലേ? പിന്നെ പാവം ഗുണ്ടകൾ കഷ്ടപ്പെടും. തമാശ മതിയാക്കുന്നുണ്ടോ? ഞാൻ സീരിയസ് ആയിട്ടാ ചോദിച്ചേ. ഞാനൊരു കാര്യം ചോദിക്കട്ടെ, നിങ്ങളുടെ ലാപ്ടോപ്പ് നിങ്ങളല്ലാതെ മറ്റാരെങ്കിലും യൂസ് ചെയ്യുന്നുണ്ടോ? ഇല്ല, ഞാനും കൃഷ്ണ മാത്രം. കൃഷ്ണയോ? അപ്പോ അവനായിരിക്കും ആ മെസ്സേജ് എല്ലാം അയച്ചത്. കണ്ടോ, എന്റെ ഭാര്യ ഡിറ്റക്റ്റീവ് പണി തുടങ്ങി. സുധേ, ഞാൻ എന്റെ ഈ ജീവിതത്തിൽ ദുരൂഹമായ കേസ് അന്വേഷിച്ചാലും ഇല്ലെങ്കിലും നീ വിചാരിച്ച ഒരു നല്ല ഡിറ്റക്റ്റീവായി മാറാൻ കഴിയും. അതിന് ഞാനാ ഗ്യാരന്റി. അത് നമ്മുടെ മോനെ സംശയിക്കുന്നു. അവൻ തീരെ ചെറിയൊരു കുട്ടിയല്ലേ? എനിക്കറിയാം, പക്ഷെ അവന് ഉറക്കത്തിൽ നടക്കുന്ന ശീലമുണ്ട്. ചിലപ്പോ അവൻ ആ അവസ്ഥയിലാണ് ഈ മെസ്സേജ് എല്ലാം അയച്ചതെങ്കിലോ. അങ്ങനെ ആയിക്കൂടെ. സുധേ, ഇതെല്ലാം നിന്റെ മനസ്സിന്റെ തോന്നലുകളാ. ഈ ചിന്തകളെല്ലാം നിന്റെ മനസ്സിൽ നിന്ന് മാറ്റിയേ. എന്നിട്ട് ഞാൻ പറയുന്നത് കേൾക്ക്. നമ്മൾ യാതൊരു തെറ്റും ചെയ്തിട്ടില്ലെങ്കിൽ പിന്നെ നമ്മൾ എന്തിനാ പേടിക്കുന്നേ? പോയി അല്പം വിശ്രമിക്ക്, സമാധാനത്തോടെ ഇരിക്ക. ഓക്കെ, ശരി, ഞാൻ പോയിട്ട് വരാം. Thank you.
കൃഷ്ണയുടെ ഫാദർ മാധവന്റെ ലാപ്ടോപ്പാണ്. പോലീസിന് ഒരു ഇൻഫർമേഷൻ കിട്ടിയിട്ടുണ്ട്. അതായത് ഗോവിന്ദൻ മരിക്കുന്നതിന് മുമ്പ് അയാൾക്ക് ആരോ ഒരു മെസ്സേജ് അയച്ചിട്ടുണ്ട്. പോലീസ് സംശയിക്കുന്നത് ആ മെസ്സേജ് ഈ ലാപ്ടോപ്പിൽ നിന്ന് അയച്ചതാണെന്നാണ്. എനിക്ക് തോന്നുന്നത് ആ മെസ്സേജിൽ എന്തോ കാര്യമുണ്ടെന്ന് തന്നെയാണ്. ചിലപ്പോൾ നമുക്കത് പ്രയോജനപ്പെട്ടെന്ന് വരും. അതുകൊണ്ട് ഈ ലാപ്ടോപ്പ് ഒന്ന് നന്നായി പരിശോധിക്കണം. ഞാനാണ് മരിച്ചുപോയ SI ഗോവിന്ദന്റെ കേസ് അന്വേഷിക്കുന്നത്. പോലീസ് എൻക്വയറിയിൽ ഞങ്ങൾക്ക് ചില സംശയങ്ങളുണ്ട്. അതേക്കുറിച്ച് അറിയാനാണ് ഇവിടേക്ക് വന്നത്. ഗോവിന്ദന്റെ ഫോൺ രേഖകൾ പരിശോധിച്ചപ്പോൾ മനസ്സിലായത് അദ്ദേഹത്തിന്റെ മൊബൈലിൽ മരണത്തിന് കുറച്ച് സമയം മുമ്പ് ഒന്ന് രണ്ട് മെസ്സേജുകൾ വന്നിരുന്നു. ആ മെസ്സേജ് വന്ന ലാപ്ടോപ്പിന്റെ IP അഡ്രസ് മാധവന്റെ പേരിലാണ് രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്. സുധീർ സാറേ, എനിക്ക് അകത്തോട്ട് വരാമല്ലോ അല്ലേ? എന്ത് പറ്റി? രാവിലെ തന്നെ വലിയ ടെൻഷനിലാണെന്ന് തോന്നുന്നു. ഒന്നുമില്ല, എന്തെങ്കിലും അത്യാവശ്യ കാര്യമാണോ? അല്ലാതെ രാവിലെ വരില്ലല്ലോ. അല്പം അർജന്റ് മാറ്ററാണ് സാർ. മാറ്റർ സാറിന്റെ ഡിപ്പാർട്ട്മെന്റുമായിട്ട് ബന്ധമുള്ളതുകൊണ്ടാണ് ഇങ്ങോട്ട് വന്നത്. ഇത് കൃഷ്ണയുടെ ഫാദർ മാധവന്റെ ലാപ്ടോപ്പാണ്. പ്രശ്നം എന്താണെന്ന് വെച്ചാൽ, ഈ ലാപ്ടോപ്പ് പോലീസ് പരിശോധിക്കുവാനായി എടുത്തുകൊണ്ട് വന്നതാണ്. ഞാനിത് പോലീസ് സ്റ്റേഷനിൽ നിന്ന് ഇങ്ങോട്ട് എടുത്തുകൊണ്ട് വന്നു. പോലീസിന് ഒരു ഇൻഫർമേഷൻ കിട്ടിയിട്ടുണ്ട്. അതായത് ഗോവിന്ദൻ മരിക്കുന്നതിന് മുമ്പ് അയാൾക്ക് ആരോ ഒരു മെസ്സേജ് അയച്ചിട്ടുണ്ട്. പോലീസ് സംശയിക്കുന്നത് ആ മെസ്സേജ് ഈ ലാപ്ടോപ്പിൽ നിന്ന് അയച്ചതാണെന്നാണ്. ഓ, നോക്കൂ സുധീർ സർ, എനിക്ക് തോന്നുന്നത് ആ മെസ്സേജിൽ എന്തോ കാര്യമുണ്ടെന്ന് തന്നെയാണ്. ചിലപ്പോൾ നമുക്കത് പ്രയോജനപ്പെട്ടെന്ന് വരും. അതുകൊണ്ട് ഈ ലാപ്ടോപ്പ് ഒന്ന് നന്നായി പരിശോധിക്കണം. എന്ത് ഇൻഫർമേഷൻ ആണെങ്കിലും അതെന്നെ അറിയിക്കുകയും വേണം. ആ സുധീറിന്റെ കയ്യിൽ ആ ലാപ്ടോപ്പ് കിട്ടിയ അയാൾ എന്റെ പപ്പയും അമ്മയും വെറുതെ വിടില്ല. ഉടനെ എന്തെങ്കിലും ചെയ്തേ പറ്റൂ. ശരി സാർ, ഈ ലാപ്ടോപ്പ് ഇവിടെ കൊടുത്തിട്ട് പോകൂ, ഞാൻ നോക്കിക്കോളാം. ശരി, പിന്നെ കാണാം. ഞാൻ കാരണം എന്റെ മമ്മയും പപ്പയും അപകടത്തിലാണ്. എങ്ങനെയെങ്കിലും എനിക്ക് അവരെ രക്ഷിക്കണം. കൃഷ്ണ, നീ എന്തിനാ ഇവിടെ വരാൻ പറഞ്ഞേ? പതുക്കെ പറയേ, ഞാൻ നിങ്ങൾക്ക് ഇതെല്ലാം തരാനാ വിളിച്ചത്. നിനക്ക് ഇഷ്ടപ്പെട്ട സ്പൈഡർമാന്റെ കോമിക് ബുക്ക് എന്നായത്, ഇത് നിനക്കുള്ളത് എങ്ങനെയുണ്ട്? പിന്നെ ഇതും കൂടി ഗെയിം. പിന്നെ ഇത് നിനക്ക കോമിക് ബുക്ക്. എടാ, ഇതെല്ലാം നിന്റെ ഫേവറേറ്റ് അല്ലേ? നീ ഇതൊന്നും മുമ്പ് ആർക്കും കൊടുക്കില്ലായിരുന്നല്ലോ. അത് ശരിയാ, ഇപ്പൊ എന്താ ഞങ്ങൾക്ക് ഇതെല്ലാം തന്നത്? അതെ, ഞാൻ നിങ്ങൾക്കിതെല്ലാം തരുന്ന എന്തിനെന്നോ, എനിക്കിപ്പോ ഇതിനേക്കാളെല്ലാം ഇമ്പോർട്ടന്റ് ആയുള്ളത് ഒരു മിഷനാ. പതുക്കെ പറയാൻ, അതായത് സ്പൈഡർമാൻ, സൂപ്പർമാൻ, ബാറ്റ്മാൻ, അക്വാമാൻ, ഇവരുടെയൊക്കെ കയ്യില് സൂപ്പർ പവേഴ്സ് ഇല്ലേ, അതുപോലെ നിങ്ങൾക്ക് എന്റെ സൂപ്പർ പവേഴ്സ് ആവണം. ഈ കാര്യം നമ്മൾ സീക്രട്ട് ആയി വെക്കണം. നിങ്ങളിത് വേറെ ആരോടും പറയാൻ പാടില്ല. ആ പിന്നെ ഒരു കാര്യം കൂടെ ശ്രദ്ധിക്കണം, നമ്മുടെ ഗ്യാങ്ങിലുള്ള ഒരാളെ കുറിച്ചും ആർക്കും ഒരു കാരണവശാലും സംശയം ഉണ്ടാകരുത്. പിന്നെ ഈ ഗ്യാങ്ങിലുള്ള ഒരു മെമ്പർ പോലും ഒരിക്കലും കള്ളം പറയരുത്. അപ്പൊ നമ്മുടെ ഗ്യാങ്ങിന്റെ പേരെന്താ? ലിറ്റിൽ ഹാർവസ്റ്റ് ഗ്യാങ്. ആ, നമ്മുടെ സ്കൂൾ പൂട്ടാൻ നോക്കിയവരെ നമ്മൾ തന്നെ പൂട്ടണം. നമ്മുടെ ആദ്യത്തെ മിഷൻ
ഇന്ന് നമ്മൾ എല്ലാരും കൂടി ചേർന്ന് പൂർത്തിയാക്കും. ഓക്കേ പപ്പു, നീ നിന്റെ പപ്പയുടെ ലാപ്ടോപ്പ് കൊണ്ടുവരണം. യെസ് ക്യാപ്റ്റൻ. പിന്നെ മീനു, നീ നിന്റെ പപ്പയുടെ ഹാർഡ്വെയർ സ്റ്റോറിന്ന് കുറച്ച് വയർ കൊണ്ടുവരുമോ? യെസ് ക്യാപ്റ്റൻ. ഓക്കേ, ഒരു മണിക്കൂർ കഴിഞ്ഞ് നിങ്ങൾ എല്ലാവരും അമ്പലത്തിന്റെ പുറകെ വരണം. പിന്നെ പപ്പു മീനു പറഞ്ഞ സാധനങ്ങൾ കൊണ്ടുവരുന്നത് വരെ അതുവരെ നിങ്ങൾ രണ്ടുപേരും കൂടി എന്നെ വീട്ടിൽ നിന്ന് പുറത്തിറങ്ങാൻ സഹായിക്കണം. എങ്ങനെ? നിങ്ങൾ ടെൻഷൻ അടിക്കണ്ട, എന്റെ അടുത്തൊരു പ്ലാൻ ഉണ്ട്. എല്ലാവർക്കും മനസ്സിലായോ? Let's do it. നമ്മൾ ജയിച്ചിരിക്കും. Yes. അപ്പൊ ശരി, നിങ്ങൾ എല്ലാരും വേഗം പൊക്കോ പൊക്കോ പൊക്കോ. ദാ നിങ്ങൾക്ക് വേണ്ട പണം. നന്നായി വരും, നന്നായി വരും. ഈ പേപ്പർ കെട്ടുകളാണ് നിങ്ങൾക്ക് വേണ്ടതല്ലേ? പണത്തിന് വേണ്ടി മാത്രമാണല്ലേ നിങ്ങൾ വീട്ടിൽ പോയത്? അവിടുന്ന് കിട്ടിയല്ലോ. സമീറയുടെ ജീവിതത്തിൽ എന്താ സംഭവിക്കുന്നതെന്ന് എനിക്ക് വളരെ നന്നായിട്ടറിയാം. സമീറയ്ക്ക് പറ്റിയ പയ്യൻ നീ അല്ലാതെ മറ്റൊരാളില്ല. ആ അഭിജിത്ത് ഒരു ചതിയനായിരുന്നു. എന്നിട്ടും അവനെ ഓർത്ത് അവൾ ഇപ്പോഴും അങ്ങനെ ഇരിക്കുക. ഞാൻ നിങ്ങൾക്ക് ഇനിയും പൈസ തരാം. പക്ഷേ അതിനായി നിങ്ങൾ എനിക്കൊരു സഹായം ചെയ്യണം. എന്ത് ജോലിയാ പറയ്? സമീറയുടെ കൈവശം എന്റെ ഒരു സാധനമുണ്ട്. അതവിടുന്ന് നിങ്ങൾ എടുത്ത് എന്റെ കൈ കൊണ്ട് തരണം. എന്ത് സാധനം പറയാം? മനസ്സിലായോ? ആ മനസ്സിലായി. മോൻ പൈസ തന്നാ മതി, ഞാൻ എന്ത് വേണോ അങ്ങനെ ചെയ്തു തരാം. ഇതിനായിട്ടാ ഞാൻ നിങ്ങളെ ഇങ്ങോട്ട് വിളിപ്പിച്ചത്. മോൻ വിഷമിക്കുകയൊന്നും വേണ്ട, പൈസ തന്നാ മതി. കാര്യം നടന്നത് കരുതിക്കോ. ശരി, എങ്കിൽ നിങ്ങൾ പോയിക്കോളൂ. ശരി എന്നാ. കോയമ്പത്തൂരിൽ നിന്ന് ചേട്ടന്റെ അടുത്ത് എത്തിക്കാനാ പറഞ്ഞത്. നിന്റെ പേരെന്താ പറഞ്ഞത്? ജീവൻ. ജീവൻ? അതെ. ജീവിതത്തിൽ ഈ കൈകൊണ്ട് ആദ്യമായി ഞാൻ തോക്ക് പിടിക്കുമ്പോ ഞാൻ ഇത്രയേ ഉണ്ടായിരുന്നുള്ളൂ. അതെല്ലാം കഴിഞ്ഞുപോയ കാര്യങ്ങൾ. അനൂപായി വെറുതെ ടെൻഷൻ അടിക്കുന്ന ആളാണ്. അദ്ദേഹത്തോട് ചെന്ന് പറഞ്ഞാൽ മതി ഈ ഭദ്രൻ ഇപ്പോ പണ്ടത്തെ വൈരാഗ്യങ്ങളൊക്കെ മറന്ന ഒരു പുതിയ ആളാണെന്ന്. പക്ഷെ ഭദ്രൻ ചേട്ടാ, എന്നെ കുറിച്ച് ഓർത്തതിന് വളരെയധികം നന്ദി. 15 വർഷങ്ങൾക്ക് മുമ്പ് ഞാൻ എനിക്ക് തന്നെ ഒരു വാക്ക് നൽകിയിരുന്നു, ഇനി ഒരിക്കലും ആയുധം കൈകൊണ്ട് തൊടില്ലെന്ന്. ഇന്നും ഞാൻ അതിൽ ഉറച്ചു നിൽക്കുന്നു. ചേട്ടൻ എന്തെങ്കിലും സഹായം വേണമെങ്കിൽ പറഞ്ഞോളൂ. ഒരു സഹായം ചെയ്തു തരണം. എന്താ? എനിക്ക് ഇൻസ്പെക്ടർ ഗോവിന്ദനെയും ആ കൃഷ്ണ എന്ന് പറയുന്ന കുട്ടിയുടെയും എല്ലാ വിവരങ്ങളും അറിയണം. നടക്കില്ല, ഇവിടെ പൈസയൊന്നും ഇല്ല. അയ്യോ ആന്റി, ഞങ്ങൾ പിരിവിനൊന്നും വന്നതല്ല. പിന്നെ ഞാൻ മോനുവാ. മോനു? ഞാൻ പപ്പുവാ. ഞാൻ ഭവ്യ. അയ്യോ, എനിക്ക് നിങ്ങൾ ഈ ഡ്രസ്സിൽ മനസ്സിലായതേ ഇല്ല. നല്ല രസമുണ്ട് കാണാൻ. എന്താ കാര്യം? അത് ആന്റി, ഞങ്ങൾ കൃഷ്ണയെ വിളിക്കാൻ വന്നതാ. ആ, അത് കൃഷ്ണ ഉണ്ട് ഇവിടെ. അവനെ കൊണ്ട് എന്താ കാര്യം? എന്താ കാര്യം? നിങ്ങള് അങ്ങോട്ടും ഇങ്ങോട്ടും രഹസ്യം പറയുന്ന എന്തിനാ? എന്നോട് പറ. അത് ആന്റി, ഞങ്ങൾ കൃഷ്ണെ നാടകത്തിന്റെ പ്രാക്ടീസിന് വിളിക്കാൻ വന്ന. അത് ശരി, നാടകത്തിന്റെ പ്രാക്ടീസോ?
ഒരു മിനിറ്റ്, യൂത്ത് ഫെസ്റ്റിവലൊക്കെ കഴിഞ്ഞല്ലോ, പിന്നെ എന്തിനാ ഈ നാടകമൊക്കെ നിങ്ങൾ പ്രാക്ടീസ് ചെയ്യുന്നത്? അവൻ ഇതിനൊന്നും വരില്ല. പപ്പ പറഞ്ഞത് ശരിയാ, മമ്മ ഒരു ഡിറ്റക്റ്റീവ് ആവേണ്ട ആള് തന്നെയായിരുന്നു. കൃഷ്ണ, ഇതൊക്കെ എന്താ, എപ്പോ, എങ്ങനെ? മമ്മ അവിടുത്തെ അമ്പലമല്ലേ ശ്രീരാമന്റെ, അവിടുത്തെ സ്റ്റേജിൽ ദീപാവലിയുടെ അന്ന് നാടകമൊക്കെ നടക്കാറുണ്ട്. ഇവരെല്ലാം എന്നെ അതിന് പ്രാക്ടീസ് ചെയ്യാൻ വിളിക്കാൻ വന്നതാ. അത് ശരി, പക്ഷേ നീ നേരത്തെ ഇതിനെ കുറിച്ചൊന്നും പറഞ്ഞില്ലല്ലോ. മമ്മ അത് പറയാതിരുന്നതാ, ഞാൻ മമ്മയ്ക്ക് സർപ്രൈസ് തരാന്ന് വിചാരിച്ചു. മമ്മ പ്ലീസ്, ഞാനൊന്ന് പൊക്കോട്ടെ. മമ്മയുടെ മോൻ രാമനായാ അഭിനയിക്കുന്നത്. ചിലപ്പോ നാളെ മമ്മയുടെയും മോൻ മോഹൻലാലോ മമ്മൂട്ടിയോ, ചിലപ്പോ പൃഥ്വിരാജോ ആയി മാറിയേക്കാം. അയ്യോ വേണ്ട വേണ്ട, എനിക്ക് എന്റെ മോനെ മോഹൻലാലും മമ്മൂട്ടിയും പൃഥ്വിരാജും ഒന്നും ആക്കണ്ട. എന്റെ മോൻ ഡോക്ടറോ എഞ്ചിനീയറോ ആയാ മതി, മനസ്സിലായോ? പോ അകത്ത്. ആന്റി, ഈ അവസാന നിമിഷത്തിൽ വേറെ രാമനെ എവിടുന്ന് കിട്ടാനാ? അവനെ വിടാ. അതൊന്നും എനിക്കറിയേണ്ട കാര്യമില്ല. നിങ്ങൾ പോയി എവിടെന്നെങ്കിലും വേറെ കണ്ടുപിടിക്കും, ഇവൻ എന്തായാലും വരില്ല. മാതാശ്രീ പ്ലീസ്, ആജ്ഞ നൽകിയാലും മാതാശ്രീ, ഈ രാമനെ പോകാൻ അനുവദിക്കൂ. രാമനല്ല കൃഷ്ണന്, പ്ലീസ്. മോനെ നീ വെറുതെ നാടകം കളിക്കല്ലേ. മമ്മ പ്ലീസ്. കൃഷ്ണ വരും, പക്ഷെ ഒരു കണ്ടീഷൻ. എന്താ? നേരെ ഇരുട്ടുന്നതിന് മുൻപ് തിരിച്ചു വരണം. പ്രോമിസ്? പ്രോമിസ്. ശരി, ശ്രദ്ധിച്ചു പോണം. പോയിട്ട് വാ. ആജ്ഞ പോലെ മാതെ. എന്റെ പപ്പയുടെ ലാപ്ടോപ്പ് ഇവിടെ ഇരിക്കല്ലേ. പപ്പ ലാപ്ടോപ്പ് തിരുകുന്നു. കൃഷ്ണ അതങ്ങ് കൊടുക്ക്. എടാ താ, വീട് വീട്. ഞാൻ ഇനി എങ്ങനെ എന്റെ മമ്മയും പപ്പയും രക്ഷിക്കും? എനിക്കിന്ന് സുധീറിന്റെ വീട്ടിൽ പോയേ പറ്റുള്ളൂ. ഞാൻ എന്റെ പപ്പയുടെ ലാപ്ടോപ്പ് ഹാക്ക് ചെയ്ത് അതിലെ ഡേറ്റാസ് ഒക്കെ ഡിലീറ്റ് ചെയ്യാം. കൃഷ്ണ, ഈ ഡേറ്റ എന്ന് പറഞ്ഞാ എന്താ? അല്ല കൃഷ്ണ, ഈ ഡേറ്റ എന്താ? അത് ഞാൻ ഈ ഡേറ്റാസ് മൊത്തം ഒന്ന് ഡിലീറ്റ് ചെയ്യട്ടെ, എന്നിട്ട് പറഞ്ഞു തരാം. കൃഷ്ണ, എന്ത് പറ്റി? എന്റെ പപ്പയുടെ ലാപ്ടോപ്പ് ഇവിടെ ഇരിക്കല്ലേ. പപ്പ ലാപ്ടോപ്പ് തിരുക്കുന്നു. എനിക്കിത് കൊണ്ടുപോകണോ? വേണ്ട, തായങ്ങൾ. അയ്യോ, ഇത് 70% ആയതേ ഉള്ളൂ. ഒരു 5 മിനിറ്റ് വെയിറ്റ് ചെയ്യും, അപ്പോഴേക്കും ഇത് കംപ്ലീറ്റ് ആവും. അയ്യോ അത് പറ്റില്ല, പപ്പ ദേഷ്യത്തില്ല. ഇത് അറിഞ്ഞ എന്നെ പപ്പ അടിക്കും. കൃഷ്ണ അതങ്ങ് കൊടുക്ക്. എടാ താ, വീട്. എടാ പ്ലീസ്, വീട്. എടാ ഒരു 5 മിനിറ്റ് കൂടെ കഴിയട്ടെ. എടാ 90% ആയി. ഒരു താടാ. എടാ പ്ലീസ്, വാ പോവാ. പോവല്ലേ. നീ ടെൻഷൻ അടിക്കണ്ട, നമുക്ക് എന്തെങ്കിലും ചെയ്യാം. ഇനി ഒന്നും ചെയ്യാനാവില്ല. അവരെ ലാപ്ടോപ്പ് എടുത്തോണ്ട് പോയി. നേരെ ഇരുട്ടോ, നിങ്ങളെല്ലാരും വീട്ടിൽ പൊക്കോ. നിന്നെ ഒറ്റയ്ക്കാക്കിയിട്ട് എങ്ങനെയാ പോകുന്നേ? നീ ഞങ്ങളുടെ കൂടെ വാ. ഇല്ലില്ല, നിങ്ങൾ പൊക്കോ പൊക്കോ, ഞാനും വീട്ടിൽ തന്നെ പോകുന്നത്. ശരി, വാ പോകാം.
ബൈ ബൈ. ഭഗവാനെ, ഞാൻ ഇനി എങ്ങനെ എൻ്റെ മമ്മയും പപ്പയും രക്ഷിക്കും? എനിക്കിന്ന് സുധീറിൻ്റെ വീട്ടിൽ പോയേ പറ്റുള്ളൂ. കുട്ടി എന്താ ഇവിടെ ഒറ്റയ്ക്ക് നിൽക്കുന്നത്? എന്താ എന്താ ഇവൻ ആലോചിക്കുന്നത്? എന്തോ കാര്യമുണ്ട്. മമ്മ, പപ്പ, കയ്യിൽ നിന്ന് വിടാനാ പറഞ്ഞത്? മോനെ.